Hi all, welcome to Freefall Academy. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഗ്രിയിലെയും പി ജിയിലെയും സ്റ്റുഡൻസിന് ഒരുപോലെ ആവശ്യമുള്ള എലമെന്ററി പാർട്ടിക്കിൾ ഫിസിക്സ് ആണ്. അതിലെ ആദ്യത്തെ ടോപ്പിക് ഫണ്ടമെന്റൽ ഇന്ററാക്ഷൻസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫണ്ടമെന്റൽ ഇന്ററാക്ഷൻസ് നമ്മൾ ഈ യൂണിവേഴ്സിൽ കാണപ്പെടുന്ന എല്ലാ ഇന്ററാക്ഷൻസും സ്റ്റെം ഫ്രം 4 ബേസിക് ഇന്ററാക്ഷൻസ്. അതിപ്പോൾ അതിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ ഫ്രം ആറ്റം, ന്യൂക്ലിയർ ടു ഗാലക്സി എല്ലാത്തിനെയും നമുക്ക് 4 ഇന്ററാക്ഷനുമായിട്ട് ചേർത്ത് വെക്കാം. ദാറ്റ് ആർ സ്ട്രോങ്, ഇലക്ട്രോമാഗ്നറ്റിക്, വീക്ക് ആൻഡ് ഗ്രാവിറ്റേഷണൽ ഇന്ററാക്ഷൻ. And we will discuss it in detail. Details ഒക്കെ ടാബുലേറ്റ് ചെയ്യാണ്. Interactions, relative strength, particle affected, particle exchanged. And the first and strongest one is strong interaction. ന്യൂക്ലിയസിലെ ന്യൂക്ലിയോൺസിനെ എല്ലാം ഒരുമിച്ച് ബൈൻഡ് ചെയ്ത് നിർത്തുന്നതാണ് സ്ട്രോങ് ഇന്ററാക്ഷൻ. ഇതാണ് യൂണിവേഴ്സിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഫോഴ്സ്. അതായത് ഇപ്പോൾ ന്യൂക്ലിയസിൻ്റെ അകത്ത് ന്യൂക്ലിയോൺസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? ന്യൂട്രോണും പ്രോട്ടോണും. പ്രോട്ടോൺ തമ്മിലൊരു റിപ്പൽഷൻ ആണുള്ളത്, കാരണം പോസിറ്റീവ്ലി ചാർജ് ആണ്. ആ റിപ്പൽസീവ് ഫോഴ്സിനെയൊക്കെ ഓവർകം ചെയ്യുന്ന ഫോഴ്സ് ആണ് ന്യൂക്ലിയർ ഫോഴ്സ് അഥവാ സ്ട്രോങ് ഫോഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ന്യൂട്രോണും പ്രോട്ടോണും ഹാഡ്രോൺ എന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇവിടെ ഈ സ്ട്രോങ് ഇന്ററാക്ഷനിലെ ഇന്റർമീഡിയറ്റ് പാർട്ടിക്കിളായിട്ട് അവിടെ ആക്ട് ചെയ്യുന്നത് പൈ മെസോൺസ് ആണ്. ഓക്കെ, അപ്പോൾ ഇന്ററാക്ഷൻ, സ്ട്രോങ് ഇന്ററാക്ഷൻ, റിലേറ്റീവ് സ്ട്രെങ്ത് സ്ട്രോങ്ങിൻ്റെത് 1 എന്നാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതിനെ വെച്ചിട്ടാണ് നമ്മൾ ബാക്കി എല്ലാ ഇന്ററാക്ഷൻ്റെയും റിലേറ്റീവ് സ്ട്രെങ്ത് നോക്കുന്നത്. ഇവിടെ പാർട്ടിക്കിൾ അഫക്റ്റഡ് ഹാഡ്രോൺ, പ്രോട്ടോണും ന്യൂട്രോണും ഹാഡ്രോണിലാണ് വരുന്നത്. അവിടെ എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്ന പാർട്ടിക്കിൾ മെസോൺസ് ആണ്. റീസെന്റ് സ്റ്റഡിയിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമുണ്ട്, ഈ ന്യൂട്രോണിനെയും പ്രോട്ടോണിനെയും പിന്നെയും ഡിവൈഡ് ചെയ്യാം. പിന്നെയും നമുക്ക് സ്റ്റിൽ സ്മോൾ എൻറ്റിറ്റീസ് കിട്ടും. അതിനെയാണ് ക്വാക്സ് എന്ന് വിളിക്കുന്നത്. സോ ഈ ക്വാക്സ്, പ്രോട്ടോൺ എന്ന് പറയുമ്പോൾ 3 ക്വാക്ക് ചേർന്നതാണ്, ന്യൂട്രോണും 3 ക്വാക്ക് ചേർന്നതാണ്. ഈ ക്വാക്കിനെ ഒരുമിച്ച് പ്രോട്ടോൺ അല്ലെങ്കിൽ ന്യൂട്രോൺ ആക്കി നിർത്തുന്നതും സ്ട്രോങ് ഇന്ററാക്ഷൻ തന്നെയാണ്. അവിടെ എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്ന പാർട്ടിക്കിൾസ് ഗ്ലൂവോൺസ് ആണ്. Okay, next one is electromagnetic interaction. With respect to strong interaction, relative strength 10⁻⁻². And particle affected, നമുക്കറിയാം ഇലക്ട്രോമാഗ്നറ്റിക് ഇന്ററാക്ഷൻ ആണെങ്കിൽ അവിടെ അഫക്ട് ചെയ്യപ്പെടുന്ന പാർട്ടിക്കിൾ ചാർജ്ഡ് പാർട്ടിക്കിൾ ആണ്. And here the particle exchanged are photons. നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂണിവേഴ്സിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഗ്രാവിറ്റേഷണൽ ഇന്ററാക്ഷൻ അല്ലാത്ത ബാക്കി എല്ലാ ഇന്ററാക്ഷനും ഇലക്ട്രോമാഗ്നറ്റിക് ഇന്ററാക്ഷൻ ആണ്. ഓക്കെ, ആൻഡ് ദ നെക്സ്റ്റ് വൺ ഈസ് വീക്ക് ഇന്ററാക്ഷൻ. റിലേറ്റീവ് സ്ട്രെങ്ത് 10⁻⁻⁵. യൂഷ്വലി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു കാര്യമാണ് വീക്ക് ഇന്ററാക്ഷൻ എന്ന് പറയുമ്പോൾ. ബീറ്റ ഡീകെ അല്ലെങ്കിൽ എലമെന്ററി പാർട്ടിക്കിൾ തന്നെ ഡീകെ സംഭവിക്കുമ്പോഴാണ് വീക്ക് ഇന്ററാക്ഷൻ്റെ ഒരു റോൾ ഉണ്ടാവാറ്. നമുക്ക് ഡെയിലി ലൈഫിലോ യൂഷ്വലി എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു കാര്യമാണ് വീക്ക് ഇന്ററാക്ഷൻ. ഇവിടെ അഫക്ട് ചെയ്യപ്പെടുന്ന പാർട്ടിക്കിൾസ് ലെപ്റ്റോൺസ് ആൻഡ് ക്വാക്സ്. ആൻഡ് ദ പാർട്ടിക്കിൾ എക്സ്ചേഞ്ച്ഡ് ആർ intermediate bosons. The fourth and weakest one is gravitational interaction. നമുക്ക് ന്യൂട്ടന്റെ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ അറിയാം. Every piece of matter in the universe attract every other piece of matter.
റിലേറ്റീവ് സ്ട്രെങ്ത് വളരെ കുറവാണ്, 10⁻⁻39. ഹിയർ ദ പാർട്ടിക്കിൾ അഫക്റ്റഡ്, എല്ലാ പാർട്ടിക്കിളിനെയും അഫക്റ്റ് ചെയ്യും. ആൻഡ് ദ പാർട്ടിക്കിൾ എക്സ്ചേഞ്ച്ഡ് ആർ ഗ്രാവിറ്റോൺസ്. ഗ്രാവിറ്റോൺസ് നമ്മളെ നിലവിലുള്ള ഒരു ഡിവൈസസുമായിട്ട് ഇന്ററാക്ട് ചെയ്യാത്തത് കൊണ്ട്, ഒരു ഫോഴ്സസുമായിട്ട് ഇന്ററാക്ഷൻ ഇല്ലാത്തത് കൊണ്ടും അതൊരു ഹൈപ്പോത്തറ്റിക്കൽ പാർട്ടിക്കിൾ ആണ് ഗ്രാവിറ്റോൺസ്. ഇതുവരെ ഡിസ്കവേർഡ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്യാത്ത പാർട്ടിക്കിൾസ് ആണ് ഗ്രാവിറ്റോൺസ്. ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഏറ്റവും വീക്കസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പാർട്ടിക്കിൾ ഫിസിക്സിൽ ഇതിന് കാര്യമായ റോളൊന്നുമില്ല. ഓക്കെ, ദിസ് ഈസ് ഓൾ അബൌട്ട് ഫണ്ടമെന്റൽ ഇന്ററാക്ഷൻസ്. തുടർന്ന് വരുന്ന വീഡിയോയിൽ ക്ലാസിഫിക്കേഷൻ ഓഫ് എലമെന്ററി പാർട്ടിക്കിൾ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. തുടർന്ന് വരുന്ന ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി ഫ്രീഫോൾ അക്കാദമി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക.